ഹലോ, വെൽക്കം ടു മൈ ചാനൽ. ഇന്നൊരു വെള്ളരി കറിയായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം തന്നെ ഞാനൊരു വെള്ളരി എടുത്തിട്ടുണ്ട്. അതൊന്ന് പകുതിയായി കട്ട് ചെയ്തു. ഒരു പകുതി മതി, കാരണം അത്രയല്ലേ ആളുള്ളൂ. അപ്പോൾ അത് നമ്മളിങ്ങനെ കാളന് കട്ട് ചെയ്യുന്ന രീതിയിൽ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മളിതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്പം കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളകും ആഡ് ചെയ്യാം. ഇനി അതൊരു കുക്കറിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഞാനിവിടെ ഒരു 1.5 ടീസ്പൂണാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ മുളക് പൊടി, പച്ചമുളക് ഇട്ടതുകൊണ്ട് 1 ടീസ്പൂൺ മുളക് പൊടിയേ ഇട്ടിട്ടുള്ളൂ. ഇത്രയും ഇട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യത്തിന്, അതായത് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുങ്ങി നക്കത്തക്ക രീതിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കുക്കറിലൊരു 2-3 വിസിൽ എന്നിരിക്കാം, ഓഫ് ചെയ്യാം. അത് വേകുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ച് സാധനങ്ങളുടെ അളവൊക്കെ കൂട്ടുക. അപ്പോൾ തേങ്ങയിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. മോരാണെങ്കിൽ കുറച്ച് മതി, നല്ല പുളിയായിരിക്കും. തൈരായതുകൊണ്ടാണ് ഞാനിവിടെ ഇത്ര എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അല്പം ജീരകം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് എന്ത് ചെയ്യാം, നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മളെ കഷ്ണവും വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എന്തൊഴിച്ചു കൊടുക്കാം, അരപ്പ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് അതുപോലെ തന്നെ എരിവൊക്കെ ചെക്ക് ചെയ്യണം. എനിക്ക് കുറച്ച് ഉപ്പ് കുറവായിരുന്നു, അപ്പം ഞാനിവിടെ അല്പം ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നമ്മളിതൊന്ന് എന്ത് ചെയ്യണം, ഇളക്കി കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് തീയെല്ലാം ഓഫ് ചെയ്യാം. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു വറവിടാം. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് അല്പം കടുക്, അതുപോലെ തന്നെ ഉലുവ, അത് രണ്ടും ഇട്ടെടുത്തൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് ഒരല്പം ചുവന്ന മുളകുണ്ടല്ലോ, വറ്റൽ മുളക്, അതിട്ട് കൊടുക്കാം. പിന്നെ ഒരല്പം കറിവേപ്പില കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്ത് കറിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചോറിന് നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ റെസിപ്പി ഇഷ്ടമെങ്കിൽ ട്രൈ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.